ചില കുട്ടികൾ രാത്രി കിടക്കുമ്പോൾ സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ടാകും. എന്നാൽ ഒരു 12 മണി 1 മണി ആകുമ്പോഴേക്ക് കുട്ടി തിരിഞ്ഞു മറിഞ്ഞ് കിടക്കാൻ തുടങ്ങും. അതിനിടയ്ക്ക് ചുമച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ രാത്രിയിൽ മാത്രമായിരിക്കും ചുമ കാണുന്നത്. പിറ്റേ ദിവസം നമ്മൾ ഡോക്ടറെ കാണിക്കാനായിട്ട് പോകുമ്പോൾ ഡോക്ടറോട് പറയാം, പകലൊന്നും കുട്ടി ചുമക്കുന്നില്ല, രാത്രി മാത്രമാണ് ചുമ അനുഭവപ്പെടുന്നത്. ഇനി ഡോക്ടർ പരിശോധിച്ച് നോക്കി കഴിയുമ്പോൾ കുട്ടിക്ക് പ്രത്യേകിച്ച് ചെസ്റ്റ് ഇൻഫെക്ഷനോ അതല്ലെങ്കിൽ കഫക്കെട്ടോ ഉള്ളതായിട്ട് തോന്നുകയുമില്ല. അപ്പോൾ എന്തായിരിക്കാം കുട്ടി ഇങ്ങനെ രാത്രിയിൽ മാത്രം ചുമക്കുന്നതെന്ന് അറിയാവോ? ഈ അഡിനോയിഡ് ഹൈപ്പർട്രോഫിയുടെ പ്രശ്നമുള്ള കുട്ടികളിലാണ് ഇത്തരത്തിലൊരു പ്രശ്നം കണ്ടുവരാറുള്ളത്. അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ടാകുമ്പോൾ ഇതിൽ നിന്നുള്ള സെക്രീഷൻസ് രാത്രി സമയങ്ങളിൽ, പ്രത്യേകിച്ച് കുട്ടി മലർന്നാണ് കിടക്കുന്നതെങ്കിൽ തൊണ്ടയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. ഇതിന്റെ ഇറിറ്റേഷൻ കാരണമാണ് കുട്ടി ചുമക്കുന്നത്. ഇത് മാത്രമല്ല, വിരശല്യമുള്ള കുട്ടികളിലും ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. കാരണം രാത്രിയാകുമ്പോൾ നമ്മുടെ കുടലിൽ ഉണ്ടാകുന്ന വിര പതുക്കെ തൊണ്ടയിലേക്കൊക്കെ കയറി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകാറുണ്ട്. ഈ സാഹചര്യത്തിലും കുട്ടിക്ക് രാത്രി മാത്രം ചുമ അനുഭവപ്പെടാം. എന്നാൽ പ്രത്യേകിച്ചൊരു കഫക്കെട്ടോ അതല്ലെങ്കിൽ മറ്റ് ജലദോഷമോ പ്രശ്നമോ ഉണ്ടാവുകയുമില്ല.